യജ്ജാതി ആദ്യമായാണ് കർഷക സമരത്തെക്കുറിച്ച് പറയാൻ പോകുന്നത്. അതിന്റെ കാരണം ദേശീയ പ്രശ്നം ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? നമ്മുടെ ഗവർണർ ആരിഫ് ഖാന്റെയും സർക്കാരിന്റെയും തമ്മിത്തല്ലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കാര്യം വേറൊന്നുമല്ല, കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമ ഭേദഗതികൾക്കെതിരെ പ്രമേയം പാസാക്കാൻ ഒരു മണിക്കൂർ നിയമസഭ കൂടാൻ സർക്കാർ ശുപാർശ കൊടുത്തിരുന്നു. ആ ശുപാർശയോട് ഗവർണർ പ്രതികരിച്ചത് ദാ ഇങ്ങനെയായിരുന്നു. ഇതൊക്കെ എന്നോട് പറയണ്ടേ, ഇടേണ്ട സ്ഥലത്ത് അപ്പ തന്നെ ഞാൻ ഇടില്ലേ? സന്തോഷായി, ദാ പിടിക്കുന്ന സ്ഥലത്ത് തന്നെ ഇട്ടിട്ടുണ്ടേ. അതേന്ന് വേറെ ഒരു മണിക്കൂർ ചോദിച്ചപ്പോ പോയി പണി നോക്കാനാണ് പുള്ളി പറഞ്ഞത്. നല്ല ഭംഗിയായി ശുപാർശ തള്ളുകയും ചെയ്തു. എന്തായാലും സംഗതി വിവാദമായി. പക്ഷെ ഇതിനൊരു പ്രത്യേകതയുണ്ടല്ലോ. ആ പ്രത്യേകതയല്ല, ഒരത്ഭുതം. എന്താ എന്താ ഉണ്ടായത്? പറയാ പറയാന്ന് ഞാനൊന്ന് പറയട്ടെ. മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാതെ എന്താ ഉണ്ടായെന്ന് പറയാം. വേറൊന്നുമല്ല, ഈ കാര്യത്തിൽ നമ്മുടെ ലെഫ്റ്റും റൈറ്റും ഒറ്റക്കെട്ടാണ്. അതായത് വലതുപക്ഷവും ഇടതുപക്ഷവും ഒന്നാണെന്ന്. അതുതന്നെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. പ്രമേയം പാസാക്കാനായി വിളിച്ചു ചേരാനിരുന്ന പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണർക്ക് ഇന്നലെ തന്നെ ഒരു അസ്സല് കത്തയച്ചിരുന്നു. മറുപടി ഉടനെ വേണം. കുറച്ചു വെയിറ്റ് ചെയ്യൂ, കയ്യോടെ തന്നുവിടാം. എന്തായാലും രണ്ടും കൽപ്പിച്ച് മുക്കിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് പിണറായി വിജയനും മന്ത്രിമാരും കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തിരുവനന്തപുരത്ത് സമരത്തിനിറങ്ങിയിരുന്നു. മുക്കിനും പിള്ളേരും കലിപ്പിലാണ്. അന്നും ഇന്നും എന്നും രാജയും രാജയുടെ പിള്ളേരും സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് അല്ല, ട്രിപ്പിൾ സ്ട്രോങ്. അതേസമയം അങ്ങ് UDFൽ പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നിരിക്കുകയാണ്. അത് നിങ്ങൾ കാലുവാരി കൊണ്ട് സംഭവിച്ചതാ? ഇങ്ങനെ പരസ്പരം പഴിയാരാതെ ഇനി എന്ത് വേണമെന്നാണ് ആലോചിക്കേണ്ടത്? എന്തൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കണം. അതെ, അവിടെ ചർച്ച ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും ആരിഫ് ഖാന്റെ ഈ നടപടിക്കെതിരെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, VD സതീശൻ MLA എല്ലാവരും രംഗത്ത് വന്നിട്ടുണ്ട്. നിയമസഭാ സമ്മേളനത്തിന് അനുമതി നിഷേധിച്ച ഗവർണറുടെ നടപടി ഒരുവിധത്തിൽ അംഗീകരിക്കാനാവില്ലെന്നാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് ചെന്നിത്തല സാർ അറിയിച്ചത്. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാണ് VD സതീശന്റെ ആവശ്യം. ഇന്നല്ല, വരെ അടിയും ഇടിയായിരുന്ന കോൺഗ്രസ് LDFും ഇന്ന് ദാ ഇങ്ങനെയാണ്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരോപണവും അടിയും പിടിയും ഒക്കെ ആണെങ്കിലും വലിയ ശത്രുവിനെതിരെ ചെറിയ ശത്രുക്കളെല്ലാം ഒന്നിക്കുക സ്വാഭാവികം. മറുവശത്ത് ഗവർണറെ പിന്തുണച്ച് K.സുരേന്ദ്രനും കേന്ദ്ര സഹമന്ത്രി V.മുരളീധരനും O.രാജഗോപാലേട്ടനും ഒക്കെ വന്നിട്ടുണ്ട്. അതത്രേ ഉള്ളൂ. മോദിക്ക് ഓശാന പാടുന്നവർക്ക് എന്ത് കർഷകര്, എന്ത് കർഷക സമരം! പിന്നെയാണ് കർഷകരുടെ കണ്ണീരും അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കാൻ പോണത്. ഗവർണറോട് ഒന്നേ പറയാനുള്ളൂ, ഗവർണറെ, ആരിഫ് ഖാനെ, സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ കേരളത്തിലോട്ട് വന്നതാണ് താനെങ്കിൽ മിസ്റ്റർ വന്ന വഴി നേരെ തിരിച്ചു വിട്ടു.